സന്തോഷമുള്ള എല്ലാവരും കരങ്ങൾ ദൈവത്തിൽ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട രാത്രി ദൈവജനം നിൽക്കുവാൻ ഈ ഗോസ്പൽ ഫെസ്റ്റിൽ ദൈവം ഒരുക്കിയ അവസരത്തിനാണ് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്തന്മാരായ ദൈവദാസന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താദാസ ഡോക്ടർ കെ സി ജോൺ, കർത്താദാസ പ്രിൻസ് തോമസ്, കെ സി സാമൽ, ഷാജി എം പോൾ, ഇന്നത്തെ അധ്യക്ഷൻ അജി എം പോൾ, മറ്റ് സാമാത്യു തുടങ്ങിയുള്ള എല്ലാ ദൈവദാസന്മാരും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ കർത്താദാസന്മാർക്കും കർത്താദാസ പാസ്റ്റർ ബെന്നി ജോൺ എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ സർവകൃപാലുവായി ദൈവം ഒരുക്കിയ അവസരത്തിനായി ദൈവത്തിൻ്റെ സ്തോത്രം ചെയ്യുകയാണ്. സമയത്തിൻ്റെ കുറവുകൊണ്ട് വചനം വായിച്ച് ശുശ്രൂഷകൾക്ക് പ്രവേശിക്കുവാൻ ഇന്ന് രാത്രി കാര്യം കർത്താവ് സന്നപ്പെടുകയാണ്. ആധാരമായി 1 തിമത്യോസിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. മകനെ തിമത്യോസ്, നിന്നെക്കുറിച്ച് മുൻപ് ഉണ്ടായ പ്രവചനങ്ങൾക്ക് ഒത്തവണ്ണം ഞാൻ ഈ ആജ്ഞ നിനക്ക് ഏൽപ്പിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷി ഉള്ളവനായി അവയെ അനുസരിച്ച് നല്ല യുദ്ധ സേവ ചെയ്യുക. ചില നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. ഹുമനിയോസും അലക്സന്തരും ഈ കൂട്ടത്തിൽ ഉള്ളവർ ആകുന്നു. അവർ ദൂഷണം പരാതിരിക്കാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിച്ചിരിക്കുന്നു. നമുക്ക് വളരെ പരിചയമുള്ള വേദഭാഗമാണ് തിമത്യോസിൻ്റെ ലേഖനത്തിലെ ഈ ഭാഗങ്ങൾ. അപ്പസ്തലനായ പൗലൂസ് തിമത്യോസിന് നിർദ്ദേശം കൊടുത്ത് പറയുമ്പോൾ വളരെ പ്രധാനമായൊരു കാര്യം പറയുന്നു, വിശ്വാസക്കപ്പൽ തകർന്നു പോകരുത്. ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിൻ്റെ ഹെഡിങ് എന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയുന്നു, തകരുന്ന വിശ്വാസക്കപ്പൽ പണിയുന്ന ദൈവം. തകർന്നു എന്ന് കരുതുന്നിടത്ത് പണിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ജീവിതയാത്രയെ വിശ്വാസത്തിൻ്റെ യാത്രകളായി പരിണമിച്ച് വിശുദ്ധ ബൈബിളിൽ നമ്മൾ പലയിടത്തായി കാണുന്നുണ്ട്. ജീവിതത്തെ യാത്രയുടെ തന്നെ ഊമിച്ചിട്ടുണ്ട്. ലോകത്തെ ഒരു സമുദ്രമായി കണ്ടുകൊണ്ട് ലോകത്തിലെ യാത്ര വിശ്വാസമുള്ള യാത്രയായി പലയിടത്തായി നമുക്ക് വിശുദ്ധ ബൈബിളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജോൺ ബെനിയൻ എഴുതിയിരിക്കുന്ന പരദേശി മോശയാത്ര എന്ന ഗ്രന്ഥം തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. വിശ്വാസത്തിൻ്റെ യാത്രയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളിവിടെ ചേർന്ന് നടക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളോട് ചേർന്ന് നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ യാത്രയിൽ നമുക്ക് അക്കരെ എത്തുവാനായി കഴിയുന്നത്. ജനനത്തോടുകൂടെയാണ് നമ്മുടെ ജീവിതയാത്ര ആരംഭിക്കുന്നത്. ജനിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്കുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്, അത് ആരംഭിക്കുകയാണ്. എന്നാൽ വിശ്വാസത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നത് വീണ്ടും ജനനത്തോടുകൂടെയാണ് ആരംഭിക്കുന്നത്. വീണ്ടും ജനിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ യാത്ര ആരംഭിക്കുന്നു. നമ്മുടെ വിശ്വാസ കപ്പൽ യാത്ര പുറപ്പെടുകയാണ്. യഥാർത്ഥമായി നമ്മളൊരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചത് കൊണ്ടോ, ഒരു പള്ളിയുടെ രജിസ്റ്ററിലോ ഒരു സഭയുടെ രജിസ്റ്ററിലോ പേര് വന്നത് കൊണ്ടോ, ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ദൈവത്തിലാകണമെന്നോ അത് പ്രത്യേകമായി നിർദ്ദേശിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ യഥാർത്ഥമായി കർത്താവിനേക്ക് അടുക്കുകയും യേശുക്രിസ്തുമായൊരു അഭേദ്യമായ ബന്ധമുണ്ടാകുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വിശ്വാസ യാത്ര ആരംഭിക്കുന്നത്. ബൈബിൾ തന്നെ പറയുന്നു, ആമേനാമേ നിന്നോ പറയും. നിക്കോദമസ് യേശു പറയുകയാണ്, ആമേനാമേ ഞാൻ നിന്നോ പറയുന്നു, നീ വീണ്ടും ജനിക്കണം. പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയില്ല. വിശ്വാസ യാത്ര ആരംഭിക്കുന്നത് തന്നെ വീണ്ടും ജനന അനുഭവത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. എന്താ വീണ്ടും ജനനം? ഇതുവരെ ചെയ്തു പോയ പാപങ്ങളോട് ബൈ പറഞ്ഞിട്ട് യേശുവിന് വേണ്ടി തിരിഞ്ഞ് ജീവിക്കുന്ന മാർഗമാണ്, കർത്താവിന് വേണ്ടി കർത്താവിനോട് ചേർന്ന് നടക്കുന്ന മാർഗമാണ് വിശ്വാസ യാത്ര എന്ന് പറയുന്നത്. പാപത്തോടെ എന്നേക്കുമായി ബൈ പറഞ്ഞിട്ട് യേശുക്രിസ്തുവിൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന ആത്മീയ അനുഭവമാണ്, കാൽവരിയിൽ നിന്ന് പ്രാപിക്കുന്ന ആത്മീയ അനുഭവമാണ്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാൾമേ തൂങ്ങപ്പെട്ട യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇതുവരെയും ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതാപമുണ്ടായി യേശുവിന് വേണ്ടി ജീവനെ നിത്യജീവനെ എന്ന് പറഞ്ഞ് ഓടുന്ന മാർഗമാണ് വിശ്വാസത്തിൻ്റെ യാത്ര, വീണ്ടും ജനത്തിൻ്റെ യാത്ര. ഇന്ന് രാത്രി എൻ്റെ പ്രസംഗത്തിൻ്റെ ആമുഖത്തിനെ ചോദിക്കട്ടെ, ഇതുവരെ യേശുവുമായി നിങ്ങൾക്കൊരു ബന്ധമുണ്ടായിട്ടുണ്ടോ? എവിടെയെങ്കിലും പേരുണ്ടോ? പേര് കൊണ്ടൊരു നേരായ ക്രിസ്തീയ ജീവിതമാണ് നയിക്കുന്നത് നമുക്ക് പറയാൻ കഴിയുകയില്ല. യഥാർത്ഥമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്കൂടെ യേശുവുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ടാകണം. എൻ്റെ ജീവിതത്തിൽ 1967 ഏപ്രിൽ 7 ഞായറാഴ്ച മുതൽ 11 മണിക്കാണ് എനിക്ക് എൻ്റെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ തീർന്നത്.
അന്ന് വരെ എനിക്ക് ഒരു ക്രിസ്തീയ ഭാഗത്ത് ജനിച്ചെങ്കിൽ യേശുവുമായി ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, അതിനുശേഷമാണ് യേശുവുമായി ഒരു അടുത്ത ബന്ധം എനിക്കുണ്ട്. അന്ന് തൊട്ട് കഴിഞ്ഞ ദീർഘ വർഷങ്ങളായി ആ ബന്ധത്തെ തുടരുവാൻ കർത്താവ് സഹായിച്ചിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ച് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുകയും പ്രധാനമായും പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങൾ അനുസരിക്കുവാനും അദ്ദേഹത്തോടൊന്ന് കർത്താവ് സഹായിച്ചു. രക്ഷിക്കപ്പെട്ട നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, രക്ഷിക്കപ്പെടാത്തവരോട് ഞാൻ ചോദിക്കുന്നു, കർത്താവുമായി ഒരു അഭേദ്യമായി ബന്ധമുണ്ടായിട്ടുണ്ടോ? രണ്ട് കള്ളമാതിരം മൂന്നമ്മ തൂങ്ങുമ്പോട്ട് യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ കഴുക പ്രാപിച്ചിട്ടുണ്ടോ? ഇതുവരെ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു അനുതാപം ഉണ്ടായിട്ടുണ്ടോ? യേശുവെ, ഞാൻ അങ്ങേക്ക് വേണ്ടി ജീവിക്കാമെന്ന് നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടോ? പാപമറിയാത്ത, പാപം ചെയ്യാത്ത, പാപമേശാത്ത യേശു പാപികളായി നമുക്ക് വേണ്ടി മരിച്ചു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ പാപം എത്ര കഴിഞ്ഞു പോയിരുന്നാലും അതിനെ ഹിമം പോലെ വെളിപ്പിക്കുവാൻ നമ്മുടെ യേശു ക്രിസ്തു രക്തത്തിന് ഇന്ന് രാത്രിക്കാലം കഴിയുമെന്ന് ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഏത് ജാതിയായിക്കൊള്ളട്ടെ, ഏത് മതമായിക്കൊള്ളട്ടെ, എവിടെ ഇരുന്നുകൊണ്ട് കേൾക്കുന്നു, നിങ്ങളുടെ ഏത് അവസ്ഥയുമായിക്കൊള്ളട്ടെ, ഇന്ന് രാത്രി ദൈവമായി നിങ്ങൾക്കൊരു ബന്ധമുണ്ടാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കർമ്മവും ചെയ്യണ്ട, ഇരിക്കുന്ന ഇരിപ്പിൽ നിൽക്കുന്ന നിപ്പിൽ യേശുവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപത്തെ ക്ഷമിക്കണമേ എന്ന് ഇന്ന് രാത്രി ആര് പ്രാർത്ഥിക്കുമോ, നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. ഒരിക്കൽ പോലും പാപങ്ങൾ ക്ഷമിക്കത്തില്ലെന്നും ഒരിക്കൽ പോലും എനിക്കൊരു വിടുതൽ ലഭിക്കത്തില്ലെന്നും ഒരിക്കൽ പോലും എനിക്ക് സമാധാനം ലഭിക്കത്തില്ലെന്നും നിങ്ങൾ കരുതുന്നെങ്കിൽ ഇന്നത്തെ ആത്മീയ സുശ്രൂഷ ഞാൻ അഭിഷേകത്തിൽ പറയട്ടെ, നിങ്ങളുടെ കലങ്ങി മറിഞ്ഞ ജീവിതത്തെ പുതുക്കി പണിയാൻ ദൈവത്തിന് കഴിയും. അങ്ങനെ നിങ്ങൾ വിശ്വാസ യാത്ര ആരംഭിക്കുവാൻ ഇടയാക്കിയിരുന്നു. അങ്ങനെ വിശ്വാസ യാത്ര മുമ്പോട്ട് പോകുമ്പോൾ വിശുദ്ധ ബൈബിൾ അനുസരിക്കാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിക്കണം. കർത്താവായ യേശു ക്രിസ്തു ചെയ്ത പോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധമാരുടെ നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് പരിശുദ്ധമാന ശക്തി പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ഒരു സഭയെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. ആ ഉറപ്പും ധൈര്യവും ഈ വിശുദ്ധ ബൈബിളിൽ നിങ്ങൾ പ്രാപിച്ചെടുക്കണം. മത്തായി തൊട്ട് വെളിപ്പാട് വരെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ എന്തനുസരിക്കണമെന്ന് ഈ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങളെ വീട്ടിക്കുന്ന ബൈബിൾ ഒരു സംസാരിക്കുന്ന മിഷനറിയാണ്. തുറന്ന് വായിച്ചാൽ നമ്മുടെ ഭാഷയിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന ആ വചനം കൊണ്ട് തന്നെ നിങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭ പാഠങ്ങളിലേക്ക് നിങ്ങൾക്ക് നടന്നു കയറുവാൻ കർത്താവെ സഹായിക്കും എന്നൊരു കാര്യം മറന്നു പോകില്ലേ. വീണ്ടും ജനത്തോടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. പ്രിയമുള്ളവരെ, തുടക്കം ശാന്തമാണെങ്കിലും അല്പം കഴിയുമ്പോൾ കാറ്റും കോളും ഒക്കെ ഉണ്ടാകും. ഒരു കപ്പൽ യാത്രയിൽ വളരെ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കപ്പൻ്റെ മേൽത്തട്ടിലിരുന്ന രണ്ട് മൂന്ന് ചെറുപ്പക്കാർക്ക് വലിയ സന്തോഷമുണ്ടായി. നല്ല ശാന്തമായ യാത്ര, എത്ര സന്തോഷമായിരിക്കും. മേളിയും നല്ല മനോഹരമായ ചന്ദ്രൻ, നല്ല തണുത്ത കാറ്റ്. അവർ വിചാരിച്ചു, ഈ 20 ദിവസത്തെ യാത്രയ്ക്കകത്ത് എത്ര സന്തോഷമായ ഒരു അനുഭവമാണ്, ഇത്ര മനോഹരമായ യാത്ര ഒരുക്കിയല്ലോ. കപ്പിത്താനത്തിന് പോയപ്പോൾ ആ ചെറുപ്പക്കാരി എന്ന് കപ്പിത്താന ചോദിച്ചു, യാത്രയെല്ലാം ഇങ്ങനെ തന്നെയാണോ, നമ്മൾ ചെല്ലുന്നിടം വരെ ഇത്ര സന്തോഷമായൊരു യാത്രയാണോ നമുക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കപ്പിത്താന ആ ചെറുപ്പക്കാരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഇപ്പം ഇതുവരെയുള്ള യാത്രയൊക്കെ വളരെ ശാന്തവും വളരെ സന്തോഷവുമായിരുന്നു, പക്ഷേ അല്പം കഴിയുമ്പോൾ 14-ാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് 2:30-3 മണി ഒക്കെ ആകുമ്പോൾ തൊട്ട് 16-ാമത്തെ ദിവസം രാവിലെ വരെ നമ്മുടെ കപ്പൽ നേരെ കാറ്റുകൾ അഞ്ഞടിക്കുകയും കപ്പൽ ആടി ഉലയുകയും ചെയ്യും. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് കപ്പൽ ഇരിക്കാൻ പോലും ഒക്കാത്ത നിലയിൽ ശക്തമായ കോളും കാറും ഒക്കെ ഉണ്ടാകുകയും നിങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, അല്പം കഴിയുമ്പോൾ, ആ സമയം കഴിയുമ്പോൾ പഴയൊരവസ്ഥയിലേക്ക് വരും. ക്രിസ്തീയ ജീവിതത്തിലേക്ക് വന്ന പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പാസ്റ്ററെ, ഞങ്ങൾ ക്രൂസറിലൊക്കെ പോയി പല യോഗങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ ആളുകളൊക്കെ പറഞ്ഞു, ആ വിശ്വാസത്തിലൊക്കെ വന്നാൽ മതി, എല്ലാം ശരിയാകും, എല്ലാം ശാന്തമാകും, ഒന്നും ഇനി പ്രശ്നം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ തൊട്ട് പ്രശ്നങ്ങളാണല്ലോ എന്ന് ധാരാളം ആളുകൾ ഫോണും ചെയ്യുമ്പോഴും നേരിട്ടും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ശാന്തമായൊരു യാത്രയായിട്ട് നിങ്ങൾ എന്നെ കരുതണ്ട. കാറ്റുകളും കോളുകളും നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കും. പക്ഷെ ഒരു കാര്യം, എത്ര വലിയ കാറ്റും കോളും ആഞ്ഞടിച്ചാലും നിന്റെ കപ്പലിൻ്റെ അമരത്ത് കപ്പിത്താന യേശു ഉള്ളിടത്തോളം കാലം നീ കയറി കപ്പൽ ഇവിടെ മുങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ അക്കരെ കൊണ്ടെത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. കരമൂർത്തി ദൈവത്തിന് ഒരു സ്തോത്രം ചെയ്താട്ടെ. എന്തെങ്കിലും ചെറിയ പനിയോ എന്ത് പ്രയാസമോ മരണമോ ദുഃഖമോ ഭാരമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ വരുമ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടു പോകല്ലേ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഏകരല്ല, നിങ്ങൾ അനാഥരല്ല.
നിങ്ങളെ കൈവിടാത്ത ഒരു ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്. നമ്മുടെ വിശ്വാസ കപ്പൽ തകർന്നു പോകരുത് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ രണ്ടുപേരെ പേര് വന്നു, അലക്സാണ്ടറും ഹുമനിയോസും. അലക്സാണ്ടറും അവർ വിശ്വാസ കപ്പൽ തകർന്നുപോയി, അവർ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടു പോയി. ഹുമനിയോസ് വിശ്വാസികളുടെ പുനരുദ്ധാനം നടന്നു എന്ന് പറഞ്ഞ് സഭയ്ക്കകത്ത് വിശ്വാസികളെ കലഹിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ളവനായിരുന്നു. അലക്സാണ്ടറും ഉപദേശ വിഷയങ്ങളുമായി പൗലുസുമായി തർക്കിക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമസ്ഥനായിരുന്നു. ഇവർ രണ്ടുപേരും അന്നത്തെ സഭയ്ക്കകത്ത് വലിയ കറക്കമുണ്ടായി. പൗലുസിന് പോലും തലവേദന ഉണ്ടായി. അങ്ങനെ അതിൻ്റെ ആധിക്യം കൊണ്ടല്ലേ പൗലുസ് എഴുതിയത്, അവരെ വിശ്വാസ കപ്പൽ തകർന്നുപോയി എന്ന് എഴുതിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ ഇറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ കപ്പൽ തകരാതിരിക്കുവാൻ ദൈവത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കണം. കപ്പൽ തകരാതെ അക്കരെ എത്തിക്കണം. വിശ്വാസത്തിൽ വന്നതിൻ്റെ കാര്യമായില്ല, നിന്റെ വിശ്വാസ കപ്പൽ തകരാതെ അക്കരെ എത്തിക്കത്തക്കോളമുള്ള ഒരു ആത്മീകതയിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഓർമ്മയിലൊക്കെയുള്ള ഒരു വലിയ കപ്പൽ അപകടമായിരുന്നു ടൈറ്റാനിക് കപ്പലിൻ്റെ അപകടം. 1912 ഇംഗ്ലണ്ടിൽ സദാംപ്ടൺ തുറമുഖത്ത് നിന്നും ന്യൂയോർക്കിലൊക്കെ 2228 യാത്രക്കാരുമായി പുറപ്പെട്ട ആ കപ്പൽ അന്ന് വരെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ. 2228 പേരാണ് ആ കപ്പലുണ്ടായിരുന്നത്. 882 നീളമായിരുന്നു ആ കപ്പലിൻ്റെ നീളം തന്നെ. വളരെ അനുഗ്രഹമായി സന്തോഷമായി അവർ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെടുമ്പോൾ കപ്പിത്താൻ പറഞ്ഞു, ലോകത്തിൽ ആര് നോക്കിയാലും ഈ കപ്പലിന് ഒന്നും ചെയ്യാനൊക്കത്തില്ല, അത്രയ്ക്ക് ശക്തമായ പണിയാണ്, ശക്തമായ പദ്ധതിയാണ്. ഈ കപ്പൽ ലോകത്ത് ഇതുവരെ ആരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ജയത്തോടെ ന്യൂയോർക്കിൽ എത്തിച്ചേരുമെന്ന് ഒരു ഹുങ്കാരത്തോട് വെല്ലുവിളിച്ചു. ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചത് അതിനകത്ത് ഒരു ജോലിക്കാരൻ പറഞ്ഞത്, ദൈവം നോക്കിയാൽ പോലും ഈ കപ്പലിനെ ഒന്നും ചെയ്യാനൊക്കത്തില്ലെന്നുള്ള ഹുങ്കാരത്തോടുകൂടിയാണ് ആ കപ്പൽ പുറപ്പെട്ടത്. പക്ഷേ ഒരു സംഭവം ഉണ്ടായി. 14-ാമത്തെ ദിവസം രാത്രി 11 ആയപ്പോൾ ആ കപ്പലിനകത്ത് ശക്തമായ പ്രതിസന്ധി ഉണ്ടായി. നേരത്തെ അവർക്ക് ഇൻഫർമേഷൻ കിട്ടി, ഒരു വലിയ മഞ്ഞുകട്ട ഇതിനെതിരെ വരുന്നുണ്ട്, ഇടിച്ച് തകരാൻ സാധ്യതയുണ്ട്. ഉടനെ അവർ പറഞ്ഞു, ഈ കപ്പൽ ഏത് മഞ്ഞുകട്ട ഇടിച്ചാലെന്നാ ഇതിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവഗണിച്ചു, ഇൻഫർമേഷനെ അവഗണിച്ചു. അവർ ആർത്ത് അട്ടഹസിച്ച് ഘോഷിച്ച് കുടിച്ച് മതിച്ച് അവർ മുമ്പോട്ട് പോയി. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ആ കപ്പൽ ചെന്ന് ഇടിച്ചു തകർന്നു. ആ 2228 യാത്രക്കാരിൽ ഏറിയ പങ്കുമാളുകളും ആ കപ്പൽ ചാദത്തിൽ അകപ്പെട്ട് മരിക്കാനിടയായി തീർന്നു. ഒരിക്കലും തകരത്തില്ലെന്ന് പറഞ്ഞ കപ്പൽ തകർന്ന് തരിപ്പണമായി. ഹുങ്കാരത്തോടെ ദൈവത്തെ പോലും വെല്ലുവിളിച്ചു പോയ കപ്പൽ യാത്രയിൽ തകർന്ന് അടിഞ്ഞുപോയി. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ ഉറക്കെ പറയുന്നു, ഇവിടെ അഹങ്കരിക്കാനോ നിഗളിക്കാനോ ഒന്നുമില്ല. ബൈബിളിൽ പറഞ്ഞു, നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വിടാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ. നിന്റെ വിശ്വാസ ജീവിതത്തിലെ കപ്പൽ യാത്രയിൽ നീ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ ശാന്തമായും ഭംഗിയായി നീ പോവുകയായിരിക്കും. പക്ഷേ നിനക്കെതിരെ വരുന്ന കോളുകളും കാറ്റുകളും മഞ്ഞുകട്ടകളും ഒക്കെ വരുമ്പോൾ ഒരു കാര്യം ഓർത്തണം, ദൈവത്തിൽ ആശ്രയിക്കുന്നിടത്തോളം കാലം ഈ കപ്പലെ തൊടാൻ ആർക്കും കഴിയത്തില്ല. പക്ഷേ ദൈവത്തിൽ നിന്റെ ആശ്രയം വിട്ടുപോയാൽ ലോകത്തിൽ ആരെല്ലാം നോക്കിയാലും നിന്നെ ഈ കപ്പലിൽ രക്ഷപ്പെടുത്താൻ കഴിയയില്ല. ഇന്നത്തെ വചനം കേൾക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പറയട്ടെ, നമുക്ക് ചേർന്ന് ദൈവത്തോട് പറയാം, കർത്താവേ എന്റെ ഈ വിശ്വാസ കപ്പൽ തകരാൻ നീ ഇടയാക്കരുതേ എന്ന് നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കാറ്റൻ മുന്നേറിപ്പോൾ അവഗണിക്കാതെ പോയതുകൊണ്ട് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വലിയൊരു കപ്പൽ അപകടത്തിന് ലോകം സാക്ഷിയാകേണ്ടതായിട്ട് വന്നു. അതേ തുടർന്ന് ആൻഡ്രിയാസ് ഡോറിയ ലൂസിത്തേനിയ യേസസ് തുടങ്ങിയ കപ്പൽ അപകടങ്ങൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്. അതെല്ലാം ഇന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അപകടത്തിൽപ്പെട്ട് തകർന്നു. എന്നാൽ തകരാതെ പോയ ഒത്തിരി കപ്പലുണ്ട്, തകർന്ന കപ്പലുമുണ്ട്. ഒരു കാര്യം ഓർക്കട്ടെ, ഇന്നത്തെ ശുശ്രൂഷ ഞാൻ പറയട്ടെ, കർത്താവെ ഇതിനോട് ഞാൻ ഉപമിച്ചു പറയുമ്പോൾ എൻ്റെ കപ്പൽ, എൻ്റെ വിശ്വാസ കപ്പൽ തകരാതെ അവസാന ശ്വാസം വരെ അക്കരെ കൊണ്ടെത്തിക്കാൻ ദൈവമേനെ സഹായിക്കണമേ എന്ന് നമുക്ക് ഇന്ന് രാത്രിക്കാലം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മൾ ചേർന്നൊരു പാട്ടിൻ്റെ അടി ഇവിടെ പാടുവാനായിട്ട് യാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു നമ്മുടെ കപ്പലിൽ ഉണ്ടെങ്കിൽ എല്ലാ നാമത്തിലും മേലായ നാമമുള്ള സർവശക്തനായ രാജാദി രാജാവ് കർത്താദി കർത്താവുമായ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി തിരിച്ചു നമ്മളോട് ഞാൻ നിങ്ങളോട് ഞാൻ പറയട്ടെ, യേശു നിങ്ങളുടെ കപ്പലുണ്ടെങ്കിൽ രോഗം വരട്ടെ, ഭാരം വരട്ടെ, എല്ലാ നാമത്തിലും മേലായ നാമം. യേശു ക്രിസ്തുവിന്റെ നാമം എന്നും ജയമുള്ള നാമമാണ്. യേശു നിങ്ങളുടെ കപ്പലുണ്ടെങ്കിൽ നിങ്ങളെ തൊടാൻ
ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുന്നതല്ല. ആ പാട്ടിനടി നമ്മൾ ചേർന്ന് രണ്ടു വരി പാട്ടിന് ശേഷം തുടർന്ന് ശുശ്രൂഷ തുടരുന്നതായിരിക്കും. യേശു ക്രിസ്തുവിന്റെ നാമം എന്നും ജയമേ. ആ മനോഹരമായ ഗാനം ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. സർവശക്തനേശുവിൻ നാമം ജയമേ. ഈ ലോകയാത്രയിൽ ദിനം തോറും എന്നെ ജയം നൽകി നടത്തുന്ന യേശു നല്ലവൻ. ഈ ലോകയാത്രയിൽ ദിനം തോറും എന്നെ ജയം നൽകി നടത്തുന്ന പാപശാപത്തിന്മേ രോഗബന്ധനത്തിന്മേ ശക്തിമേ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. എന്റെ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. പാപശാപത്തിന്മേ രോഗബന്ധനത്തിന്മേ സാത്താന്യ ശക്തിമേ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. എന്റെ യേശുവിൻ നാമം കുരുടനു കാഴ്ച ചെകിടനു കേളി നൽകുന്ന നാമം യേശുവിൻ നാമം. കുരുടനു കാഴ്ച ചെകിടനു കേളി നൽകുന്ന നാമം യേശുവിൻ നാമം. ഉടന്തനു സൗഖ്യം പീഡിതനഭയം നൽകുന്ന നാമം യേശുവിൻ നാമം. ഉടന്തനു സൗഖ്യം പീഡിതനഭയം നൽകുന്ന നാമം യേശുവിൻ നാമം. പാപശാപത്തിന്മേൽ രോഗബന്ധനത്തിന്മേൽ സാത്താന്യ ശക്തിന്മേൽ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. എന്റെ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. പരിശോധനയിൽ തളരാതെ എന്നെ താങ്ങുന്ന നാമം യേശുവിൻ നാമം. താങ്ങുന്ന നാമം യേശുവിൻ നാമം. യോർദാനെ വറ്റിച്ചു എരിഹോ കോട്ട തകർത്ത നാമം യേശുവിൻ നാമം. യോർദാനെ വറ്റിച്ചു എരിഹോ കോട്ട തകർത്ത നാമം യേശുവിൻ നാമം. പാപശാപത്തിന്മേൽ പ്രതിഫലം തന്നെ നാമമല്ലോ എനിക്കെന്നു അഭയം. പ്രതിഫലം തന്നെ മാനിച്ചുയർന്ന നാമമല്ലോ പാപശാപത്തിന്മേൽ രോഗബന്ധനത്തിന്മേൽ സാത്താന്യ ശക്തിന്മേൽ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. പാപശാപത്തിന്മേൽ രോഗബന്ധനത്തിന്മേൽ സാത്താന്യ ശക്തിന്മേൽ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. എന്റെ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. ഓ പാപശാപത്തിന്മേൽ രോഗബന്ധനത്തിന്മേൽ സാത്താന്യ ശക്തിന്മേൽ യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. യേശുവിൻ നാമം എനിക്കെന്നും ജയമേ. പാപശാപത്തിന്മേൽ ശക്തിമേ യേശുവിൻ നാമം എനിക്കെന്നും.
എല്ലാ നാമത്തിലും മേലായ നാമുള്ള യേശുവിന്റെ നാമം ഇന്ന് രാത്രി നമുക്ക് ജയന്തിയുടെ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ യാത്രയിൽ വിശ്വാസ കപ്പൽ തകരാതെ അക്കരെ എത്തിക്കത്തക്കോണം നമ്മുടെ പടകിൽ കർത്താവുണ്ട്. വിശ്വാസ കപ്പൽ തകർന്നു പോയ പല ആളുകളുടെ കാര്യങ്ങൾ വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. ഹുമേനിയോസ് അലക്സാണ്ടർ അവർ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ദേമാസം അങ്ങനെ തന്നെ ബിലിയാമിന്റെ കപ്പൽ തകരാൻ കാര്യം അമിതമായ പണക്കൊതിയായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള അവന്റെ ആഗ്രഹമാണ് അവന് കപ്പൽ തകരാൻ കാരണമായി തീർന്നത്. പ്രവചനം പോലും അയാൾ നിലയിൽ തിരിച്ചുവിട്ട് ദൈവത്തിങ്ങളിൽ നിന്ന് ശാപം പ്രാപിക്കുകയും വിശുദ്ധമാർക്ക് ലഭിക്കുന്ന മരണം പോലും ലഭിക്കാൻ കഴിയാതെ വണ്ണം ബിലിയാമായി തീർന്നു നമുക്ക് കാണാൻ കഴിയുന്നു. യൂദയുടെ ജീവിതത്തിൽ അവരുടെ കപ്പൽ തകരാൻ കാര്യം പണത്തെക്കുറിച്ചുള്ള ആർത്തിയായിരുന്നു. അവൻ്റെ അന്ത്യം നമ്മൾ കാണുന്നുണ്ട്. യൂദ അവരെ കപ്പൽ തകർന്ന് കെട്ടി ഞാന് മരിച്ചു കഴിഞ്ഞു. ശിംഷോന്റെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ദലീലിന്റെ മടിയിൽ അവൻ ഉറങ്ങി അവന്റെ കപ്പൽ തകരുവാൻ കാരണമായി തീർന്നു. അനന്യാസും സഫീറയും അവരുടെ കപ്പൽ തകരാൻ കാരണമായി തീർന്നത് അതും പണത്തിന് പുറകെയുള്ള ആർത്തിയായിരുന്നു. ഏത് കാര്യത്തിലാണോ നമുക്ക് വീക്ക്നെസ് ഉള്ളത് അതിന് സാത്താൻ നമ്മളെ ബന്ധിച്ച് കപ്പ തകർക്കാനായി ശ്രമിക്കും. പക്ഷേ വളരെ കോഷ്യസായി വള്ള സദ്യയോടുകൂടെ ജീവിതയാത്ര മുമ്പോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായി ഓർക്കുക. നിന്റെ ജീവിതയാത്രയെ കർത്താവ് ചേർന്ന് വെക്കാൻ തീരുമാനിച്ചാൽ അക്കരെ എത്തിക്കുന്ന ദൈവമാണ്. എനിക്കറിയാം വലിയ ഫേമസ് ആയിട്ടുള്ളവരല്ലെങ്കിൽ പോലും വിശ്വാസത്തിന് വേണ്ടി ശാന്തമായി സൗമ്യ നിന്ന് എത്രയോ പേര് അവസാന സമയം വരെ കപ്പ തകരാതെ അവരക്കരെ എത്തി. എന്റെ സന്ദേശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം പ്രിയമുള്ളവരെ, ഈ കൊച്ചായുസ് 75 വർഷം അല്ലെ 80 വർഷം ഈ കൊച്ചായുസ് നമ്മുടെ വിശ്വാസ ജീവിതം ആരംഭിച്ചിട്ട് ഇടയ്ക്ക് തകർന്നു പോകാനല്ല, അക്കരെ എത്തിക്കുവാനാണ്, വിശ്വാസത്താൽ അക്കരെ എത്താനാണ്. ബൈബിൾ പറഞ്ഞു നിൽക്കുന്നുവെന്ന് തോന്നുന്ന വീഴാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ. നിൽക്കുന്നുവെന്ന് തോന്നുമ്പോൾ നമുക്ക് തോന്നുന്നു വീഴാതിരിക്കുവാൻ കർത്താവിന്റെ വചനവും വായിക്കുകയും ദൈവത്തോട് ചേർന്നിരിക്കുകയും ചെയ്യുമ്പോൾ കപ്പൽ തകരാതെ നമ്മളെ അക്കരെ എത്തിക്കാൻ നമ്മൾ ദൈവത്തിന് കഴിയും. ലൂസിഫറിന്റെ തകർച്ചയ്ക്ക് കാരണം അവന്റെ വ്യാപാരം പെരുപ്പമായിരുന്നു. തകർന്നു പോയി. തകരാതിരിക്കാൻ മുന്നറിയിപ്പാണ് ഇന്ന് രാത്രി തരുവാൻ പരിശുദ്ധാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. 1 Corinthians 10:1-13 എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ വിശ്വാസത്തോട് പറയുകയാണ്. ഇസ്ലാമിക്കുന്ന കാര്യം പറയുകയാണ്. 600,000+ ആളുകൾ തന്നെ ഇറങ്ങി. ഏകദേശം 30% പേരുകൾ ഉണ്ടായിരുന്നു എന്നാണ് വേദശാസ്ത്ര അഭിപ്രായം. അവർ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല എന്ന് എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ യോഗം കഴിഞ്ഞിട്ട് 1 Corinthians 10:1-13 വാക്യങ്ങൾ. അവരെ ഒരേ ആത്മീയാഹാരം കുടിച്ചു, ഒരേ കഴിച്ചു കുടിച്ചു, മന്ന തിന്നു, തീക്കളപ്പാറയിലെ വെള്ളം കുടിച്ചു, കാടപ്പക്ഷിയെ തിന്നു, മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും കൂടെ അവർ യാത്ര ചെയ്തു. ചെങ്കള്ളപ്പുഴ ഒത്തിരി അത്ഭുതങ്ങളൊക്കെ അവർ കണ്ടു. പക്ഷേ കനാനിലെത്താൻ കഴിഞ്ഞില്ല. പല ആളുകൾ വിശ്വാസത്തിൽ വരുന്നത് മന്ന ലഭിക്കാനും കാടപ്പക്ഷിയെ ലഭിക്കാനും തീക്കളപ്പാറയിലെ വെള്ളം കുടിക്കാനും ഒക്കെയാണ്. അതൊക്കെ നല്ല കാര്യമാണ് പ്രിയമുള്ള, അതൊക്കെ ദൈവം തരും. മുന്നമ്മേ അവരെ രാജവനീതി അന്വേഷിപ്പീൻ. അതോടുകൂടി ഇതൊക്കെ ദൈവം നമുക്ക് തരും. ദൈവത്തിന്റെ പദ്ധതി അത് തരാൻ. പക്ഷെ അതിനുവേണ്ടി അല്ല മന്നാ തിന്നാനും കാടപ്പക്ഷിയെ തിന്നാനും തീക്കളപ്പാറയിലെ വെള്ളം കുടിക്കാനും അല്ല നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് കനാനി പോകാനാ. ഈ 70 വർഷത്തെ 80 വർഷത്തെ ജീവിതത്തിൽ അത് ഇവിടെ കുറച്ച് ചാടിപ്പിടിച്ച് നേടിപ്പിടിച്ച് നിൽക്കുന്നതിനല്ല ആണോ ദൈവം നമ്മൾ വിളിച്ച് പലർക്കും ലക്ഷ്യം അങ്ങോട്ട് മാറി. അത് നിത്യതയെക്കുറിച്ചുള്ള ദർശനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളോട് പറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൂത് ഇതാണ്. ഇവിടുത്തെ കാണുന്ന എല്ലാം താൽക്കാലികമാണ്. കാണാത്ത നിത്യരായിട്ട് ഉരുകണം. ഇവിടെ അല്പം മന്ന കുറഞ്ഞു പോയത് കൊണ്ടോ അല്പം കാടപ്പക്ഷി ലഭിക്കാതെ പോയത് കൊണ്ടോ വെള്ളം കിട്ടാതെ പോയത് കൊണ്ടോ പരിഭവിക്കല്ലേ. നീ അതിനകത്ത് നീയെ വിഷമിച്ചും പോകല്ലേ. അവർക്ക് അത്രയും കിട്ടിയല്ലോ, എനിക്ക് ഇത്രയും കിട്ടിയില്ലല്ലോ എന്നൊന്നും ഓർത്തും നീ ഭാരപ്പെണ്ട. നിന്നെ വിളിച്ചത് ഈ വിശ്വസ്തനാണ്. ജീവിതവും ഉപദേശവും നീ ഒരുപോലെ സൂക്ഷിച്ചു നിന്നാൽ നിന്നെ കനാനിൽ എത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഇന്ന് രാത്രി നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എന്താണ് ഇസ്ലാം മക്കൾക്ക് പറ്റിയ അവൽ മിക്ക പേരുടെ കപ്പ തകരാൻ കാര്യം എന്തോ?
അവിടെ പറഞ്ഞ് ഞാൻ വിശദീകരിക്കുന്നത്, ഒന്ന് ദുർമോഹികളായി എന്ന് പറഞ്ഞാൽ കിട്ടും തോറും വീണ്ടും വീണ്ടും വേണം എന്നുള്ള ആഗ്രഹം പോരാ. എന്ത് കിട്ടിയാലും അവർക്ക് മതി വരത്തില്ല. ചില ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ലഭിച്ചതിനൊക്കെ അവർക്ക് തൃപ്തി പോരാ. ഞാൻ ഇന്ന് രാത്രി കാലം പറഞ്ഞ തൃപ്തിയുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് സന്തോഷിക്കുന്നത് നമ്മുടെ ദൈവം. ലഭിച്ചതിന് നിങ്ങൾ സ്തോത്രം പറയുമ്പോൾ ഇല്ലാത്തതുകൂടെ തരാൻ ദൈവശക്തനാണ്. പല ആൾക്കും പല നന്മകളും ദൈവം തന്നു കഴിഞ്ഞിട്ടും പിന്നെ അവരെ മനസ്സിൻ്റെ ദൈവത്തോട് അതൃപ്തിയും കൂട്ടിവിശ്വാസവും ഒക്കെ അതൃപ്തിയാണ്. ദുർമോഹം ഇന്ന് രാത്രി നമ്മുടെ അകത്തുനിന്ന് പൂർണ്ണമായിട്ട് മാറണം. രണ്ടാമത്, അവർ വിഗ്രഹ ആരാധനക്കാരായി തീർന്നു. വിഗ്രഹ ആരാധനയിൽ അവർ മുമ്പോട്ട് പോയോണ്ട് ഏറിയ പങ്ക് ആളുകളും മരുഭൂമിയിൽ മരിക്കാനായി. അവർ കപ്പലോട് തകർന്നു പോയി. ദൈവത്തെ ദൈവം അവർക്ക് വേണ്ടി നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ദൈവം കൊടുത്ത മന്ന ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ദൈവത്തിന് മേഘത്തിന് കീഴിൽ പാർക്കുമ്പോൾ തന്നെ, ദൈവം കൊടുത്ത വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ദൈവത്തിന്റെ എല്ലാ നന്മകളും അനുഭവിക്കുമ്പോഴും അവർ ദൈവത്തിനെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. വിഗ്രഹാരാധന വിളിച്ച ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് കാളക്കുട്ടി ആരാധിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, കപ്പൽ അവിടെ തകരാൻ കാരണമായി നല്ലൊരു പങ്ക് മരുഭൂമിയിൽ പട്ടുപോയി. പിന്നെ പരസംഗം അവരുടെ ഇടയിലുണ്ടായി. പരസംഗം, അടുത്തത് അവർ ദൈവത്തെ പരീക്ഷിച്ചു, അടുത്തത് പിറുപിറുത്തു. എന്താ പിറുപിറുപ്പ്? ദൈവത്തോട് എപ്പോഴും പരിഭവം പറയുക. കിട്ടുന്നതിനകത്തൊന്നും തൃപ്തിയില്ല. മന്ന കിട്ടുമ്പോൾ അത് പോരാ, കാളപ്പക്ഷിയെ കിട്ടുമ്പോൾ അത് പോരാ, വെള്ളം കിട്ടുമ്പോൾ അത് പോരാ. എപ്പോഴും ദൈവത്തോടും മോശയോടും അഹരോടും പിറുപിറുക്കുക. നിരാത്തിന്റെ വചനങ്ങൾക്ക് ദൈവം ഞാൻ കാര്യം പറയട്ടെ. ദൈവം നിങ്ങളുടെ നന്മകൾ ഓർക്കുമ്പോൾ പിറുപിറുക്കാൻ നമുക്ക് അവകാശമില്ല. രണ്ടു കാലും രണ്ടു കൈയും രണ്ടു കണ്ണും ചെവിയും ഒക്കെ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആരെങ്കിലും ശരീരം ദൈവം തന്നിട്ടുണ്ട്, ആരെങ്കിലും മനസ്സ് ദൈവം തന്നിട്ടുണ്ട്, നല്ല കുടുംബത്തെ തന്നിട്ടുണ്ട്, കുടുംബജീവിതം തന്നിട്ടുണ്ട്, തലമുറയെ തന്നിട്ടുണ്ട്. നീ എന്തെല്ലാം ചോദിച്ചോ അതെല്ലാം ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റക്കുറച്ചുകൾ വിചാരിച്ചുകൊണ്ട് അയലൊക്കക്കാരെ നോക്കി നാട്ടുകാരെ നോക്കി എനിക്കൊന്ന് മില്ലിൽ നിന്ന് പരിപോച്ച് ദൈവത്തോട് മത്സരിക്കല്ലേ, ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ മത്സരിച്ച ഒത്തിരി പേരെ കപ്പൽ ഇവിടെ തകർന്നു പോയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ദൈവം നന്മയ്ക്ക് ഒന്നും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്തോത്രം, എല്ലാം ഉണ്ടെങ്കിലും സ്തോത്രം എന്ന് പറഞ്ഞ് നന്ദിയുള്ള മനസ്സ് നിങ്ങൾക്ക് ഇന്ന് രാത്രികാലം ഉണ്ടെങ്കിൽ സ്നേഹത്തോടെ പറയട്ടെ, നമ്മുടെ ശുശ്രൂഷകളെ എല്ലാം മാനിച്ച് നമ്മുടെ കപ്പ തകരാതെ അക്കരെ എത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പലരുമാരൊക്കെ സംസാരിക്കുമ്പോൾ, ചിലരൊക്കെ സംസാരിക്കുമ്പോൾ, രണ്ടു മിനിറ്റ് സംസാരിക്കുമ്പോൾ നമുക്കറിയാം അവർ ഏത് ടൈപ്പാണെന്ന്. എന്തുകൊണ്ട് സഹോദര വിശേഷം? എന്തോ പറയാനാ പാസ്റ്ററെ, ഒന്നും എന്ത് ചെയ്യാനാ? ഒരു ഗുണവുമില്ല, ഒരു ഗുണമില്ല. വീട്ടിലൊരു ഗുണമില്ല, തലമുറയ്ക്കൊരു ഗുണമില്ല, സഭയിലൊരു ഗുണമില്ല, ജോലിക്കൊരു ഗുണമില്ല. എന്തിനും അവരെ വായിൽ വന്നാൽ ഉടനെ പറയുന്നത് തൃപ്തിയില്ലാത്ത മനസ്സാണ്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നമുക്ക് ദൈവം ചെയ്യുന്ന ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും തൃപ്തിയുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ആ മനസ്സിൻ്റെ അകത്ത് ദൈവം നമ്മളെ കരുതുകയും നമ്മുടെ കപ്പ തകരാതെ നമ്മളെ അക്കരെ എത്തിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മൾ ദൈവം എന്ന് ഇന്ന് രാത്രി മറന്നു പോകരുത്. അതുകൊണ്ട് ശ്രദ്ധയോടെ ഞാൻ പറയുന്നു, വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളതായിരിക്കണം. ഇസ്ലാം മക്കളിൽ ഏറിയ പങ്കും രണ്ടേ രണ്ട് പേര് മാത്രമാണ് നിങ്ങൾക്കറിയാം അവരക്കരെ എത്തിച്ചേർന്നത്. ബാക്കിയുള്ളവരാരും അക്കരെ എത്താനായിട്ട് കഴിഞ്ഞില്ല. അവരെല്ലാവരും മരുഭൂമിയിൽ പട്ടുപോയി എന്ന് നിങ്ങൾ അറിയണമെന്ന് അപ്പോസ്തലൻ പ്രത്യേകമായി പറയുകയാണ്. മരുഭൂമിയിൽ അവർ പട്ടുപോയി. ദൈവമക്കളെ, നമുക്ക് ആ ഗതി ഉണ്ടാകും. ഇന്ന് രാത്രി നിങ്ങളോട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹത്തിന്റെ മെസ്സേജ് പറയുകയായിരുന്നു. പക്ഷെ ഇന്ന് രാത്രി നിങ്ങളെ ഓർപ്പിച്ച് പറയാൻ ദൈവം ഏൽപ്പിച്ചത് വിശ്വാസം ഇറങ്ങി തിരിച്ചിട്ട് കപ്പൽ നശിക്കാൻ പാടില്ല, കപ്പൽ ഉടയാൻ പാടില്ല. നമ്മൾ വിശ്വാസ കപ്പൽ അക്കരെ എത്തിക്കാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ ആശ്രയിക്കണം. അഞ്ചു കന്യകമാരെ കപ്പൽ തകരാൻ കാര്യം അവരെ വിളക്കില്ലാത്ത എണ്ണയില്ലാതെ പോയി എന്നുള്ളതാണ്. വിളക്കിനകത്ത് എണ്ണയില്ലാതെ പോയി. പത്ത് പേരെ യൂണിഫോം സെയിം ആയിരുന്നു. പത്ത് പേരുടെ വിളക്ക് ഒരുപോലെ ഇരുന്നു. പത്ത് പേരുടെ സ്തോത്രം ഹല്ലേലൂയ്യൊക്കെ ഒരുപോലെ ആയിരുന്നു. കണ്ടാ അറിയത്തില്ല. പക്ഷേ അർദ്ധരാത്രി മണവാളം വന്നപ്പോൾ ആർപ്പ് വിളിച്ചപ്പോൾ അഞ്ചുപേരെ വിളക്കിൻ്റെ അകത്ത് എണ്ണയില്ലായിരുന്നു. മണവാളൻ വന്നപ്പോൾ അഞ്ചു പേർക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ, അഞ്ചു പേര് കയറിയില്ല. മണവാളൻ എപ്പോഴാ വരുന്നെന്ന് അറിയത്തില്ല. ഇന്ന് രാത്രി ഞാൻ സ്നേഹത്തെ പറയട്ടെ, കപ്പൽ തകരല്ലേ, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു, കൃപയാവുന്ന ദീർഘവശം നിന്നു. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, എണ്ണയുണ്ടോ നിന്റെ വിളക്കിൻ്റെ അകത്ത്?
പരിശുദ്ധമാണ് ശക്തി നീ പ്രാപിച്ചിട്ടുണ്ടോ? വിശുദ്ധിയിലാണോ ദൈവത്തോട് സേവിക്കുന്നത്? വളരെ ശാന്തമായ ഭാഷയെ ചോദിക്കുക. മലവാളിന് എപ്പോഴാ വരുന്ന അതിന്റെ ലക്ഷണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ക്ഷാമവും ഭൂമവും മഹാരോഗങ്ങളും വ്യാധികളും ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാ മലവാളൻ വരുന്നതെന്ന് അറിയത്തില്ല. എണ്ണയുണ്ടോ? എന്റെ പരിശുദ്ധമാവിന്റെ അഭിഷേകത്തെ ശക്തിയും കാണിക്കുന്നു. പെന്തിക്കോസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ പരിശുദ്ധമായ ശക്തി പ്രാപിച്ചതിന് വിളക്കിനകത്ത് എണ്ണയുണ്ടോ? അർദ്ധരാത്രി മണവാളം വരുമ്പോൾ നിന്റെ വിളക്കാളി കത്തണമെന്നുണ്ടെങ്കിൽ എണ്ണയുണ്ടാകണം. അഞ്ചു പേരെ വിളക്കിൻ്റെ അകത്ത് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചു പേരെ കപ്പ തകർന്നു, അവർക്ക് പോകാനും കഴിഞ്ഞില്ല, തീർന്നില്ല. കഞ്ഞകാലങ്ങൾ ദൈവത്തിൽ ഉപയോഗിച്ച് എത്രയോ ഭക്തന്മാർ കപ്പ തകർന്നു പോയി. വിദ്വാൻ കുട്ടി ഒരു ദേവദാസനെ നമുക്കറിയാം, കർത്താവിന്റെ വരവിനെ കുറിച്ച് ഡേറ്റ് വെച്ച് പ്രവേശിച്ച ആളാണ്. ഒത്തിരി നല്ല പാട്ടുകളൊക്കെ എഴുതി, പക്ഷേ അങ്ങെത്താൻ പറ്റാതെ വണ്ണം കപ്പ തകർന്നു പോയി. ആത്മീയമായി ഒത്തിരി ഉപയോഗിക്കപ്പെടുമ്പോൾ, ഒത്തിരി വലിയ നിലയിലൊക്കെ ആകുമ്പോൾ അഹങ്കരിച്ചു പോകും. കുറച്ച് പണമൊക്കെ കൂടുതൽ കിട്ടിക്കഴിയുമ്പോൾ, കുറച്ച് സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ ലഭിച്ചു കഴിയുമ്പോൾ ഞാൻ എന്തോ ഏതോ എന്നുള്ള ഭാവമൊക്കെ നമുക്കുണ്ടായി അഹങ്കരിച്ചു പോകും. ഞാൻ പേരൊന്നും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമുക്ക് കൂടുതൽ സാമ്പത്തികമായി നന്മകൾ തരുമ്പോഴും സാമ്പത്തികമായും അല്ലാതെയും അനുഗ്രഹിക്കുമ്പോഴും ബൈബിളിൽ നകന്നു പോകാനിടയാകരുത്. അങ്ങനെ പോയാൽ കപ്പ തകർന്നു പോകും. ഇവിടെ പേരും പ്രശസ്തിയും ഒക്കെ കാണും, പക്ഷേ അവിടെ കപ്പൽ ചെല്ലത്തില്ല. കപ്പൽ ഇവിടെ തകർന്നു പോകും. ദൈവം ആ തകർന്ന കപ്പലിൻ്റെ ലിസ്റ്റിൽ അതിനെ പെടുത്തിയിരിക്കുന്നു. ഇവിടെ നിനക്ക് ഒന്നുമില്ലെങ്കിലും, ഇവിടെ നിനക്ക് ആരുമില്ലെങ്കിലും, നീ ഏകനാണെങ്കിലും അനാഥനാണെങ്കിലും, എൻ്റെ ഭാഷയപ്പോൾ ഞാൻ വെച്ച് കഴിഞ്ഞ് കൊഴിക്കാരുപ്പില്ലെങ്കിലും, ചോരുന്ന വരെയാണെങ്കിലും, ആ മേൽ കുഞ്ഞുങ്ങളുടെ വിവാഹം ഒന്നും നടന്നില്ലെങ്കിലും, എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം ദൈവം ക്രമമായി നടത്തിത്തരും. ദൈവം വിശ്വസ്തന. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യം ഇന്ന് രാത്രി കപ്പലെത്തുക എന്നുള്ളതാണ്. ഇന്ന് രാത്രി ആത്മീയ സ്നേഹത്തോട് പറയട്ടെ, ആ നിലയിലേക്ക് ദൈവമേ എന്നെ നയിക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കാം. ഒത്തിരി ദൈവത്തിൽ ഉപയോഗിക്കപ്പെട്ട പേരുകൾ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഒരു പൊതുമാധ്യമത്തിൽ ഞാൻ ആ പേരുകൾ ഉപയോഗിക്കുന്നില്ല. ദൈവം ഉപയോഗിക്കുന്ന നമ്മൾ വിചാരിച്ച പലരും പുറകോട്ട് പോയി. ചിലതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ, ചില സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കപ്പൽ തകർന്നു പോയി. കേൾക്കാനേ ഇല്ല. 1940 അമേരിക്കയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ മൂന്ന് അഭിഷക്തന്മാരുടെ പേര് ഞാൻ പറയുമ്പോൾ, ഒന്ന് ചാൾസ് ടെമ്പിൾട്ടൺ, മറ്റൊന്ന് ബ്രൗൺ ക്ലിഫോർഡ്, മൂന്ന് ബില്ലി ഗ്രഹാം. ഇവർ മൂന്ന് പേരും 1940 അമേരിക്കയിൽ ദൈവം ശക്തമായിട്ട് ഉപയോഗിച്ച ആ ദൈവദാസന്മാരാണ്. അത് ചാൾസ് ടെമ്പിൾട്ടൺ പറഞ്ഞ ദൈവദാസൻ പ്രഗത്ഭനായ ഒരു പ്രാസംഗികനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം വൈകിട്ട് 6 മണിക്കാണ് തുടങ്ങുന്നതെങ്കിൽ രാവിലെ 6 മണിക്ക് തന്നെ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു കേൾക്കാനായിട്ട്. അകത്ത് കയറാൻ രാവിലെ 6 മണിക്ക് വന്ന് നിന്നാലേ വൈകിട്ട് 6 മണിക്ക് കയറാനൊക്കത്തുള്ളൂ. അത്രയ്ക്ക് ഡിമാൻഡുള്ള പ്രാസംഗികനായിരുന്നു. ആളുകൾ അദ്ദേഹത്തെ പ്രസംഗം കേൾക്കാൻ ആവശ്യത്തോടെ കയറുമായിരുന്നു. പക്ഷേ സംഭവിച്ചു വെക്കണമോ, അദ്ദേഹം വിശ്വാസം വിട്ടുപോയി. അവസാനം ന്യൂസ് പേപ്പറിൽ ഒരു ജോലിക്കാരനായിട്ട് അദ്ദേഹം അധപ്പതിച്ചു പോയി. അദ്ദേഹത്തെ പിന്നെ ആത്മീയ ഗോളത്തിലേക്ക് കാണാനില്ല. കപ്പൽ തകർന്ന് അടിച്ചു പോയി. രണ്ടാമതൊരാളാണ് ബ്രൗൺ ക്ലിഫോർഡ് എന്ന് പറയുന്ന ദേവദാസൻ. ടെക്സാസ് ബെയ്ലർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. യേശു ക്രിസ്തു തത്വജ്ഞാനികളുടെ മൂലക്കൽ എന്ന വിഷയത്തെക്കുറിച്ച് 6 മണിക്കൂർ നേരെ സ്ഥിരമായി നിന്ന് പ്രസംഗിക്കാൻ കഴിവുള്ള ഒരു ദേവദാസനായിരുന്നു ബ്രൗൺ ക്ലിഫോർഡ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു, ബുക്ക് ചെയ്ത് കേൾക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം കുറച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ വിട്ടുപോയി എന്ന് മാത്രമല്ല, മദ്യപാനിയായി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു വന്നു. കപ്പൽ തകർന്നു പോയി. അവരുടെ കൂടെ തന്നെ ഇറങ്ങിയ ഒരാളായിരുന്നു ബില്ലി ഗ്രഹാം. യൂത്ത് ഫോർ ക്രൈസ്റ്റ് എന്ന മനോഹരമായ ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട്, നമ്മുടെ തലമുറയിൽ കഴിഞ്ഞ ചില നാൾക്കും പണത്തെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടത് ജീവിത ഉപദേശം ഒരുപോലെ സൂക്ഷിച്ച് 140 രാജ്യങ്ങൾ സാറ്റലൈറ്റ് വഴിയായി സുവിശേഷം എത്തിച്ച ശക്തനായ ദേവദാസൻ. ഇന്ന് ലോകം കണ്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകളോട് സുവിശേഷം പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ആ ഡോക്ടർ ബില്ലി ഗ്രഹമാണ്. കോടിക്കണക്കിന് ആളുകളോട് സുവിശേഷം അറിയിച്ചു. കൂടെ ഇറങ്ങിയ രണ്ടുപേരെ കപ്പൽ തകർന്നു പോയപ്പോൾ ബില്ലി ഗ്രഹാമിന്റെ കപ്പൽ തകരാതെ അദ്ദേഹത്തിന്റെ മാന്യമായ ഒരു യാത്രയുടെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർന്ന സന്ദർഭത്തിൽ ഞാൻ അന്ന് ന്യൂയോർക്ക് പട്ടണത്തിലുണ്ട്. ന്യൂയോർക്ക് പട്ടണത്തിൽ 10,000 പേരെ കൂട്ടി ഒരു പ്രാർത്ഥന സംഘടിപ്പിച്ചു.
ആ പ്രാർത്ഥനയ്ക്ക് മെസ്സേജ് നൽകാനായി ബില്ലി ഗ്രഹാമിനെയാണ് ക്ഷണിച്ചത്. അവിടുത്തെ പ്രസിഡന്റും അവിടുത്തെ സെനറ്റേഴ്സും അവിടുത്തെ നൂറുകണക്കിന് വി ഐ പിസ് നിൽക്കുന്ന ആ സ്റ്റേജിലേക്ക് മെസ്സേജ് കൊടുക്കാനായി ബില്ലി ഗ്രഹാം മുമ്പോട്ട് വന്നപ്പോൾ പ്രസിഡന്റ് ഉൾപ്പെടെ സകല എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ഒരു പ്രാവശ്യം അമേരിക്കയ്ക്ക് പ്രസിഡന്റിന് ക്ഷാമം വന്നപ്പോൾ ബില്ലി ഗ്രഹാമിനെ പ്രസിഡന്റാക്കാനായിട്ട് അമേരിക്കയിൽ ആഗ്രഹിച്ചെന്ന് ചോദിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കണമോ, ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ കുറഞ്ഞൊരു ജോലിയായി ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. അന്ന് ആ പ്രസിഡന്റ് പദവി മാറ്റിവെച്ചൊരു കർത്താവിൻ്റെ പേർക്ക് അദ്ദേഹം നിന്നതുകൊണ്ട് പിന്നൊരു സംഭവം വന്നപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്നതും അദ്ദേഹം സ്റ്റേജിൽ കയറിയപ്പോൾ പ്രസിഡന്റ് ഉൾപ്പെടെ എഴുന്നേൽക്കത്തോടും ദൈവം അദ്ദേഹത്തെ മാനിച്ചു. ഒരു കാര്യം ഞാൻ രാത്രി പറയട്ടെ, നീ വിശ്വാസത്തിൽ ഉറച്ച് നിന്നാൽ, കപ്പൽ തകരാതിരുന്നാൽ, നേരോടെ നിന്നാൽ മനുഷ്യർ തന്നെ നിന്നെ മാനിക്കുന്ന ദിവസം ഉണ്ടാകും, ദൈവം നിന്നെ മാനിക്കും. ഇവിടുത്തെ മാന്യതയും ദൈവം നിനക്ക് തരും, അവിടുത്തെ മാന്യതയും ദൈവം നിനക്ക് തരും, കപ്പൽ തകരാതിരിക്കണമേ എന്ന് ഇന്നു രാത്രി നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. 20 വയസ്സിന് മുകളിൽ സുവിശേഷ വേളയ്ക്ക് ഇറങ്ങിയ പ്രിയപ്പെട്ടവർ അമേരിക്കയിൽ 65 വയസ്സ് കഴിഞ്ഞപ്പോൾ 10-ൽ 1 ആൾ മാത്രമേ നിലനിന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം തകർന്നു പോയെന്ന ചരിത്രം പറയുന്നു. ഇറങ്ങിയതുകൊണ്ട് കാര്യമായില്ല, പ്രസംഗിച്ചൊരു കാര്യമായില്ല, പാടിയൊണ്ട് കാര്യമായില്ല, വിശ്വാസക്കപ്പ് തകരാതെ അക്കരെ എത്തിക്കണം. ഇന്നു രാത്രി വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാൻ ദൈവനെ ഏൽപ്പിച്ചത് അത് തന്നെയാ, വിശ്വാസക്കപ്പ് തകരാതെ നമ്മൾ അക്കരെ എത്താൻ എത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ എൻ്റെ കപ്പ തകരാതെ അക്കരെ എത്തിക്കുവാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് കപ്പ തകരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ശാന്തമായി ചിന്തിക്കുക. 1, അമിതമായ ഭാരമാണ്. കപ്പലിൽ ഓവർലോഡ് കയറിയാൽ കപ്പൽ തകർന്നു പോകും. പല വിശ്വാസികളും അവർക്ക് അവരുടെ കഴിവിനപ്പുറമായ ഭാരമാണ് കയറ്റുന്നത്. ഇല്ലാത്തതിനകത്തെല്ലാം ചാടിക്കയറും, തലയിടും. നിനക്കൊരു കപ്പാസിറ്റി ഉണ്ട്, ആ കപ്പാസിറ്റിക്കകത്ത് വേണം നിൽക്കാനായിട്ട്. മറ്റൊരാൾക്ക് ഉണ്ടല്ലോ എന്ന് വെച്ചാൽ അത് ചാടിക്കയറി എടുക്കാൻ നീ ശ്രമിക്കല്ലേ, അവരെ പോലെ ആകാനും ശ്രമിക്കല്ലേ. കർത്താവേ നീ എന്നെ പോലെ ആക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. മറ്റൊരാളെ കണ്ട് അഭിനയിക്കാനോ അതുപോലെ ചെയ്യാനോ നീ ആഗ്രഹിക്കരുത്. അമിത ഭാരം നീ എടുക്കല്ലേ, നിന്റെ കപ്പൽ മുങ്ങിപ്പോകും. ഒത്തിരി കാര്യം അടപെട്ടിട്ട് തകരുന്നൊക്കെ എത്രയോ നല്ലതാ, വിശ്വാസി ശാന്തമായി നിന്നെ ഏൽപ്പിച്ച ട്രാക്കിൽ നീ മുമ്പോട്ട് പോകുന്നത്. രണ്ടാമത്തെ കാര്യം ചലനത്തിലുള്ളതായ ഇൻബാലൻസൊക്കെയാണ്, വ്യതിയാനങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ബാലൻസ് ഉണ്ടായിരിക്കണം. പല ആൾക്കും വിശ്വാസം ഇറങ്ങുന്ന കാലത്ത് നല്ല ബാലൻസ് ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ ബാലൻസ് തെറ്റും. ക്രിസ്ത്യൻ ജീവിതത്തിൽ സ്റ്റഡി ലൈഫ് ആയിട്ട് ഒരു ബാലൻസ്ഡ് ആയിരിക്കണം, സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കണം. ആരാണ് എനിക്ക് പോകുന്നത്, ഒരു ബാലൻസ്ഡ് ആയിരിക്കണം. വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം. കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം. കുടുംബജീവിതത്തിനകത്തൊരു ഒരു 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 ധാർമ്മികത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ സഭയ്ക്കകത്തൊരു മാന്യത ഉണ്ടായിരിക്കണം. എന്ത് പറയണം, എന്ത് പറയണ്ട എന്നുള്ളതിനെ നമ്മളതിനെ തീരുമാനിക്കണം. ചില ആളുടെ ചിന്ത ഏതൊരു പാശ്ചാത്യ തലേ കൈവച്ച് ഇങ്ങനെ എൻ്റെ ഭാഷയൊക്കെ പറഞ്ഞ് ഭൂ പൂ നാട്ടുമ്പോഴുണ്ട് എല്ലാ കെട്ടും പൊട്ടും എന്ന്. അങ്ങനെയല്ല സുഹൃത്തുക്കള്, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് ദൈവം ചെയ്യേണ്ട കാര്യം ദൈവം ചെയ്യുന്നത്. നിന്റെ കപ്പൽ മുങ്ങാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. ആരൊക്കെക്കാരും പാസ്റ്റർ, ചില ആളുകൾ പാസ്റ്റർമാരെ അങ്ങ് ഏൽപ്പിച്ചിരിക്കുക, ചിലർ കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ചിരിക്കുക, ചില അച്ഛാമാരെ അമ്മമാരെ ഏൽപ്പിച്ചിരിക്കുക, അമ്മമാരെ അച്ഛാമാരെ ഏൽപ്പിച്ചിരിക്കുക, അച്ഛാമാരെ അമ്മമാരും പിള്ളേരെ ഏൽപ്പിച്ചിരിക്കുക. നോ, നിന്റെ കപ്പൽ മുങ്ങാതിരിക്കാൻ നീ നോക്കണം. ഓവർലോഡ് അതിനകത്ത് ആവശ്യമില്ല. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, നിന്റെ ബാലൻസ് തെറ്റാൻ പാടില്ല. ചില ആളുകൾ ഒരാഴ്ച നല്ല ആത്മീയതമാണ്, പിന്നെ അടുത്ത 2 ആഴ്ച യോഗത്തിന് കാണത്തില്ല, ബാലൻസ് ഇല്ല, പിന്നെ എല്ലാം ചെന്ന് തട്ടിക്കൂട്ടി യോഗത്തിന് കൊണ്ടുവരണം. കഴിഞ്ഞ 45 ആഴ്ചയായല്ലോ നിങ്ങൾ ഈ പ്രോഗ്രാം കൂടെ യേശുവിനെ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു ആത്മീയ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടോ? ക്രമമായി ബൈബിൾ വായിക്കുന്നുണ്ടോ? ക്രമമായ ഒരു പ്രാർത്ഥനാ ജീവിതം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? എൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി വിനിയോഗിക്കുന്നുവെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? പിന്നെ കൊറോണ വന്ന് ഞാൻ പോരുമ്പോൾ 2-3 പേരാണ് വെന്റിലേറ്റർ കിടക്കുന്ന ദുഃഖവാർത്ത അറിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. ആർക്കും എന്ത് സംഭവിക്കുന്ന ലോകത്തിൽ ഒരു ബാലൻസ്ഡ് ലൈഫിൽ നയിച്ചില്ലെങ്കിൽ നിങ്ങൾ കപ്പ തകർന്നു പോകും. 3-ാമത്തെ കാര്യം യന്ത്ര തകരാറാണ്. യന്ത്രത്തിലുണ്ടാകുന്ന തകരാറ് കപ്പലിനെ തകർത്ത് കളയും. എന്താണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫിൻ്റെ യന്ത്രം? 1, പ്രാർത്ഥനയാണ്. സ്റ്റഡിയായ പ്രയർ ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കപ്പൽ തകരാതെ അക്കരെ എത്തത്തുള്ളൂ. പല ആളുകളും പ്രാർത്ഥിക്കുന്നവരെ ഏൽപ്പിക്കുക, പ്രാർത്ഥിച്ചോളെ പ്രാർത്ഥിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു സ്ഥിരമായ പ്രാർത്ഥനാ ലൈഫുണ്ടോ? 10 മീറ്റർ വേർപെട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ദൈവസന്നിധിയിലെ? ഒരു 10 മീറ്റർ ബൈബിളിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ടോ? നിങ്ങൾ ധ്യാനിക്കുന്നുണ്ടോ?
നിങ്ങളെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. രാവിലെ വൈകിട്ടും ആഹാരം കഴിക്കാൻ കാണിക്കുന്ന താല്പര്യം പ്രാർത്ഥനയ്ക്ക് എടുക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇന്ന് രാത്രി ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധമായി പറഞ്ഞതാണ് ഇവിടെ പറയാനായിട്ട്. അതിൻ്റെ പൊടിപ്പും തൊങ്കലും വെക്കാതെ ശക്തമായി ഞാൻ പറയുന്നത്, നിന്റെ എഞ്ചിൻ തകരാതിരിക്കണമെങ്കിൽ പ്രാർത്ഥനാ ലൈഫ് ഉണ്ടായിരിക്കണം, പ്രയർ ലൈഫ്. അത് അപ്പുറത്ത് ഇപ്പുറത്തുള്ള പോലെയല്ല, നിനക്ക് നിൻ്റെതായ പ്രയർ ലൈഫ് ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കുന്നവനെ തറക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്ക് കഴിയത്തില്ല. അല്ലെ, പുസ്തകത്തിൽ ഞാൻ വായിച്ചു, പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ സഭയ്ക്ക് ഒരു ബാധ്യതയാണ്, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ സഭയ്ക്ക് ഒരു അസറ്റാണ്. നിന്റെ സഭയ്ക്ക് നീ അസറ്റാണോ, നീ ഒരു ബാധ്യതയാണോ? നിന്റെ വീട്ടിലെ ബന്ധനമരിക്കാൻ പുറത്ത് വെളിയിൽ നിന്ന് പാസ്റ്റർമാർ വരണ്ട, നിനക്കൊരു അഭിഷേകം ദൈവം തന്നിട്ടുണ്ട്. ഇന്ന് രാത്രി നീ പ്രാർത്ഥിച്ചാൽ നിന്റെ വീട്ടിന്റെ കെട്ടുപൊട്ടും. പാരമ്പര്യ ബന്ധനങ്ങളോ ഏത് പൈശാച്യ പോരുകളോ നിന്റെ തലമുറയോടോ നിന്നോടോ പോരാടുന്നെങ്കിൽ ഇന്നു രാത്രി യേശുവിന്റെ നാമത്തിൽ ഒരു അഭിഷേകത്തിലെ ആത്മാവ് പറയുന്നു, നിന്നെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല, നീ പ്രാർത്ഥിക്കണം. നല്ല പരസ്യം കണ്ട് 20 വർഷത്തേക്ക് പ്രാർത്ഥിക്കാം, 5000 രൂപ അയച്ചു കൊടുത്താലെന്ന് കോൺട്രാക്റ്റാ. 20 വർഷം ഞങ്ങൾ പ്രാർത്ഥിച്ചോളൂ, 5000 രൂപ അയച്ചാൽ കളിപ്പീരാ കേട്ടോ, അങ്ങനൊന്നും ചെയ്തേക്കരുത്. പ്രാർത്ഥന ഫ്രീയാ, പ്രാർത്ഥന ഫ്രീയാ. ഒരാൾക്ക് ഏറ്റവും പ്രാർത്ഥന, നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു ഫീസും ഇല്ലെന്ന് എന്നോട് ഞാൻ റേഡിയോ ടി വി പ്രോ ഒരാൾ ചോദിച്ചു, വിളിച്ചപ്പോഴേ, നിങ്ങൾക്ക് ഫീസൊന്നുമില്ല. ഞാൻ പറഞ്ഞു, പ്രാർത്ഥന ഫ്രീയാ, ഫീസൊന്നുമില്ല. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നമുക്ക് തന്ന അഭിഷേകം നിങ്ങളിലേക്ക് പകരുക ചെയ്യുന്നത്. പ്രാർത്ഥന ലൈഫ് ഉണ്ടായിരിക്കണം കേട്ടോ, പ്രയർ ലൈഫ്. 2, ആരാധന ഉണ്ടായിരിക്കണം. കോവിഡ് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സുഖമായി, ആരാധനയ്ക്ക് വേണ്ട, എന്തോ ഒരു സുഖമാ. നേരത്തെ വിളിച്ചു പറിച്ചാണ് പിടിച്ച് വലിച്ച ആരാധനയ്ക്ക് വെക്കൊണ്ടിരുന്നത്, ഇപ്പം ആരാധനയ്ക്ക് ആർക്കും പോകണ്ട, വീട്ടിലിരുന്നാൽ മതി. വീട്ടിലിരുന്ന് ടിവിയുടെ മുമ്പിൽ ആരാധന വന്നിട്ട് പോലും കാണണമെന്നില്ലല്ലോ. അപ്പനും അമ്മയും മാത്രം കാണും, പിള്ളേരെന്ത് ചെയ്യേ, അവരുറങ്ങുക. ഈയിടെ ഞങ്ങളുടെ ഒരു പാസ്റ്റർ വിസിറ്റിങ്ങിന് പോയി, 8:30 ആയപ്പോഴാണ് പോയത്. 8:30 ആയപ്പം വീട്ടിൽ ചെന്ന് രാവിലെ 8:30. അപ്പം മോൻ എഴുന്നേറ്റ്, മൂത്ത മോൻ എഴുന്നേറ്റിട്ടില്ല. എൻ്റെ പാസ്റ്റർ ചോദിച്ചു, അമ്മ മോൻ എന്ത് ചെയ്യേ, അവനെ ഉറങ്ങുക. അവനെ വിളിക്ക, പാസ്റ്റർ അവനെ വിളിക്കല്ലേ, അവനെ വിളിച്ചാൽ വയലൻ്റ് ആകുമെന്ന്. 8:30 രാവിലെ 8:30 വിളിച്ചാൽ വയലൻ്റ് ആകുമെന്ന്. അപ്പോൾ ആ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ടോ? എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കാര്യം പെട്ടെ, നമ്മുടെ വീട്ടിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു പ്രയർ ലൈഫ് ഇല്ലെങ്കിൽ മുഴുവൻ തകിടം മറിയും, കപ്പൽ തകർന്നു പോകും. നല്ല വീട് കാണും, കാർ കാണും, സൗകര്യം കാണും, നല്ല ചിക്കനും മട്ടനും ബിരിയാണിയും ഒക്കെ കാണും, പിള്ളേരും നല്ല ബ്രോയിലർ ചിക്കൻ പോലൊക്കെ ഇരിക്കും. പക്ഷെ അതിനകത്തൊന്നും കാര്യമില്ല കേട്ടോ, അകത്ത് കൃപയുണ്ടോന്ന പ്രധാനപ്പെട്ട വിഷയം. ഫിലിപ്പോസ് കുഞ്ഞുങ്ങളെ പോലെ പ്രവചിക്കുന്ന കുഞ്ഞുങ്ങൾ നിനക്കുണ്ടോ? അന്ത്യകാലത്ത് സർവജത്തിമാൻ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുന്നു, യൗവനക്കാർ ദർശനങ്ങളെ കാണുമെന്ന് ബൈബിൾ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ നിന്നത് ചോദിക്കുന്നു, നിങ്ങൾ അതിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എൻ്റെ പിതാവ് പരീക്ഷ തലേ ദിവസം പ്രാർത്ഥനയ്ക്ക് പോകാൻ എന്നെ നിർബന്ധിക്കുമായിരുന്നു. എടാ, ഇന്ന് നീ പഠിക്കണ്ട, നീ ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോകൂ, നാളെ പരീക്ഷയ്ക്കുള്ള കാര്യമില്ല, ദൈവം നിനക്ക് തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് വലിയ വിദ്യാഭ്യാസങ്ങളൊക്കെ വന്നില്ലെങ്കിലും കൃപയെ നിൽക്കാൻ ദൈവടിയായി തീർത്തെ. ഒരു കാര്യം ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്നവർ മരിച്ചു പോയാലും പ്രാർത്ഥന മരിക്കത്തില്ല. നിനക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന പ്രാർത്ഥനയാണ്. 3 കാര്യം വിശുദ്ധ ജീവിതമാണ്. യന്ത്ര തകാറിൽ 3 കാര്യം, 1 പ്രാർത്ഥന, മറ്റൊന്ന് വിശുദ്ധി, മറ്റൊന്ന് ആരാധന. വിശുദ്ധമായ ജീവിതം നയിക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ കപ്പൽ തകർന്നു പോകത്തില്ല, തകരാൻ ദൈവം അനുവദിക്കത്തില്ല. 4 കപ്പൽ തകർന്നുള്ള ഒരു കാരണം മൂടൽമഞ്ഞാണ്. മൂടൽമഞ്ഞ് എന്താ? മുമ്പിലുള്ള കാര്യങ്ങൾ കാണാൻ കഴിയാതെ പോവുക. നാളെ എന്ത് സംഭവിക്കുമെന്ന് കാണാൻ കഴിയാതെ നിനക്ക് പോയാൽ നീ തകരും. ടൈറ്റാനിക് കപ്പൽ തകരാൻ കാര്യം മഞ്ഞോട്ടോ വരുന്നത് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല. പ്രൈസലാണ് നമ്മുടെ കാറേലി പല സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാ? വൈപ്പറുണ്ട്, പിന്നെ ഇൻഡിക്കേറ്റർ ഉണ്ട്, പിന്നെ പെട്രോൾ ടാങ്ക് അത് പെട്രോൾ ഇല്ലെങ്കിൽ ലൈറ്റ് കത്തും, പല ഇൻഡിക്കേഷൻസ് ഉണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയാൽ എന്താ സംഭവിക്കുന്നറിയാമോ? നീ തകർന്നു പോകും. ശക്തമായ പാടി കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിൽ മുമ്പിലത്തെ ഒന്നും കാണാൻ പറ്റാതെ വരും. റൈറ്റ് തിരിയുമ്പോൾ ഈ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിൽ അടുത്ത വണ്ടിക്ക് വന്ന് ഇടിക്കും. പെട്രോൾ അടിക്കാൻ നേരം പെട്രോൾ അടിക്കാതെ പോയാൽ ആ ലൈറ്റ് കത്തി പോകും. സാറിമില്ല, ലൈറ്റ് കത്തിയെന്നുള്ള സാറിമില്ല വിചാരിച്ച് പോകരുത്. എൻ്റെ ഒരു സ്നേഹത്തിന് എനിക്കറിയാം, പുതിയ കാറ് മേടിച്ചു, ആഴ്ച സർവീസ് ചെയ്യത്തുമില്ല, അത് തൂക്കത്തുമില്ല, തുടക്കത്തുമില്ല, അതിനകത്ത് ഓയിൽ ഒഴിക്കത്തുമില്ല. ഒരു ദിവസം പോയ വഴിക്ക് കത്തിപ്പോവുകയും ചെയ്തു. വണ്ടി മേടിച്ചൊരു കാര്യമായ ശ്രദ്ധിക്കുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മുന്നറിയിപ്പുകളെ അവഗണിക്കാൻ പാടില്ല.
ഞാൻ കൈസർ റോഡിൽ കൂടെ പോയപ്പോൾ അവിടെ എഴുതി വെച്ച് റോഡിന്റെ സൈഡിൽ വലിയൊരു ബോർഡ്, ഇവിടെ 35 പേര് മരിച്ചതാണ് സൂക്ഷിച്ചു പോണമെന്ന്. ഒരു കൊടും വളവാ. അവിടെ ഗവൺമെന്റ് എഴുതി വെച്ചിരിക്ക 35 പേര് മരിച്ചതാണ് സൂക്ഷിച്ചു പോണം. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അറിയിപ്പുകളെ അവഗണിച്ചാൽ നമ്മൾ ചെന്നുപെടുന്നത് മഹാവിപത്തിലാണ്. ഇന്നത്തെ രാത്രി ശാസ്ത്രം പറയട്ടെ, ബൈബിൾ നമുക്ക് നല്ല മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, നിന്റെ കപ്പൽ തകരാതിരിക്കാൻ. ഇന്നു രാത്രി എന്നെ കേൾക്കുന്നോട് പറയാൻ ദൈവം ഏൽപ്പിച്ച കാര്യം, നിന്റെ വിശ്വാസ കപ്പ തകരാതിരിക്കുവാൻ മുന്നറിയിപ്പുകളെ നീ അവഗണിക്കരുത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പറഞ്ഞിരിക്കുന്ന മുന്നറിയിപ്പുകളെ നീ അവഗണിക്കാൻ പാടില്ല. നീ അതിൽ നേരെ നിൽക്കുമ്പോൾ ഒരു കാര്യം നീ ഓർത്തോണം, അതിൽ നിന്ന് നിലനിൽക്കുമ്പോൾ നിന്നെ അനുഗ്രഹിക്കുവാനും അക്കരെ കപ്പൽ എത്തിക്കുവാനും ദൈവം സർവശക്തനായ ദൈവമാണ്. അഞ്ചാമത്തെ കാര്യം, മനസ്സാക്ഷിയുടെ മുന്നറിയിപ്പുകളെ നീ അവഗണിക്കരുത്. മനസ്സാക്ഷിയുടെ മുന്നറിയിപ്പുകളെ നീ അവഗണിക്കരുത്. മനസ്സാക്ഷി എപ്പോഴും പറയും നോ, യെസ്, നോ, യെസ്. നീ അവഗണിച്ചാൽ നിന്റെ കപ്പ് തകർന്നു പോകും. ആറാമത്തെ കാര്യം, ലിബറൽ തിയോളജിയാണ്, ബൈബിളിനെ ലിബറലാക്കുന്ന തിയോളജി നിന്റെ കപ്പ് തകർത്ത് കളയും. എട്ടാമത്തെ കാര്യം, പണത്തോടുള്ള ആർത്തി നിന്റെ കപ്പലിനെ തകർത്ത് കളയും. ഇന്ന് രാത്രിയും മനുഷ്യരോടും ദൈവത്തോടും കുറ്റമറ്റ മനസ്സാക്ഷിയുണ്ടോ? നിന്നെ അനുഗ്രഹിപ്പാൻ ദൈവം സർവശക്തനായ ദൈവമാണ്. അപ്പോസ്തല പ്രതി 26 വാക്യങ്ങളിലെ അപ്പോസ്തല പൗലോസ് പോയ കപ്പൽ യാത്രയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കപ്പലെടുക്കാൻ നേരമേ പൗലോസ് പറഞ്ഞു, ഈ കപ്പൽ എടുക്കരുത്, നമുക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവരെ ശ്രദ്ധിച്ചില്ല. ആ കപ്പലിനെതിരെ കാറ്റടിച്ചു. എന്തൊക്കെ കാറ്റടിച്ചത്? ഒന്ന്, പ്രതികൂലമായ കാറ്റടിച്ചു. ഞാൻ വാക്യം വായിപ്പിക്കുന്നില്ല. രണ്ട്, തെക്കനും കാറ്റടിച്ചു കപ്പലിന് നേരെ. മൂന്ന്, ഈശാന മുതൽ കൊടുങ്കാറ്റടിച്ചു. ഇതെല്ലാം ആത്മീയ അർത്ഥങ്ങളുണ്ട്. നാല്, കൊടുങ്കാറ്റടിച്ചു. അഞ്ച്, വല്ലാത്ത കൊടുങ്കാറ്റടിച്ചു. ഈ അഞ്ചു കാറ്റുകൾ ആഞ്ഞടിച്ച് എവർ കയറിയ കപ്പൽ അടിച്ച് തകർന്നു പോയി. പലകമായിപ്പോയി, അവർ തകർന്നു പോയി. 276 പേരും ആ വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങുവാനും താഴുവാനും തുടങ്ങി. പക്ഷേ അവർക്കുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾ കേൾക്കണമോ? ഈ കപ്പൽ ചേർത്ത് അവർക്കുണ്ടായ പ്രശ്നം, കപ്പൽ ധാരണ ഉണ്ടാകുന്ന 12 കാര്യങ്ങൾ നിങ്ങൾ കേട്ടോണം. പ്രസംഗിക്കുന്നില്ല. ഒന്ന്, നേരെ നിൽപ്പാൻ കഴിയാതെ വന്നു. രണ്ട്, കുടുങ്ങിപ്പോയി. മൂന്ന്, കൈവിട്ടുപോയി. നാല്, പാറിപ്പോയി. അഞ്ച്, മറപറ്റിയോടി. ആറ്, പ്രയാസത്തോടെ ഓടി. ഏഴ്, പേടിച്ചു പോയി. എട്ട്, അത്യന്തം അലഞ്ഞു. 9, ചരക്ക് പുറത്തു കളഞ്ഞു. 10, രക്ഷപ്പെടുന്ന ആശ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. 11, പട്ടിണി കടന്നു. 12, കഷ്ടങ്ങളും നഷ്ടങ്ങളും സംഭവിച്ചു. കപ്പ തകർന്നപ്പോൾ സംഭവിച്ച 12 കാര്യങ്ങൾ, ഇത് 12 അനുഭവിക്കുന്നത് ഇന്ന് എന്നെ കേൾക്കുന്നുണ്ട്. പലരുടെ മുമ്പ് നേരെ നിൽക്കാൻ ഒക്കാതെ വരുന്ന ഗതികേട്, കുടുങ്ങിപ്പോയ അനുഭവങ്ങൾ പലരും, അനുഭവങ്ങൾ ഉണ്ടായി, കുടുങ്ങിപ്പോയി. പലരും കൈവിട്ട അനുഭവങ്ങൾ, പാറിപ്പോയി. ഇവിടെ ഇന്നാണെങ്കിൽ നാളെ എവിടെയാന്ന് അറിയത്തില്ല, പാറിപ്പോന്ന അനുഭവങ്ങൾ. 5, മറപറ്റി. പലരെ സൈഡ് പിടിച്ച് ഓടേണ്ട ഗതികേട് വന്നിരിക്കുന്നു. 6, പ്രയാസം ഉണ്ടാകുന്ന അനുഭവങ്ങൾ. 7, പേടിച്ച് അരണ്ടിരിക്കുക, പുറത്തോട്ട് ഇറങ്ങാൻ കഴിയാതെ ഇരുട്ടത്തായിപ്പോയി. 8, അത്യന്തം അലിഞ്ഞുപോയ അനുഭവങ്ങൾ, അലിഞ്ഞുപോയി. 9, ചരക്കുകൾ, അവർക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങൾ. 10, രക്ഷപ്പെടുമെന്നുള്ള ആശയെല്ലാം നശിച്ചു, അപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. 11, പട്ടിണി കിടക്കുന്നു. 12, കഷ്ടങ്ങൾ നഷ്ടങ്ങൾ സംഭവിച്ചു. പ്രിയമുള്ളവരെ, ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഒരു കാര്യം ഓർത്തോണം, നിന്റെ കപ്പ് തകർന്ന് ഉടയുകയാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ ഇവിടെ സ്നേഹത്തോടെ പറയട്ടെ, ഈ കപ്പൽ യാത്രയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് പൗലോസ്. പൗലോസ് എന്നിട്ട് ഇന്ന് പറയാണ്, എൻ്റെ സഹോദരന്മാരെ, ഈ യാത്രയിൽ നമ്മുടെ പ്രാണങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. നമ്മുടെ കപ്പൽ തകരും, നമ്മൾ തകരാതി അനുവദിക്കത്തില്ല. അടുത്ത കേൾക്കണോ, ഞാൻ സേവിച്ച് നിൽക്കുന്നതിനും എൻ്റെ ഉടയവനുമായി എൻ്റെ ദൈവം ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, പൗലോസ് ഭയപ്പെടേണ്ട, ഈ കപ്പലുള്ള സകല ആളുകളെയും ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവമക്കളെ ഒരു കാര്യം പറയട്ടെ, നിന്റെ വിശ്വാസ കപ്പൽ തകർന്നു പോയെന്നും തകർത്തു പോയെന്നും പറയുന്നതിന് മുമ്പിൽ നീ ധൈര്യത്തോടെ പറയണം, ഞാൻ സേവിച്ചെടുക്കുന്നതിനും എൻ്റെ ഉടയനുമായി എൻ്റെ ദൈവം ഈ രാത്രിയിൽ എൻ്റെ അടുക്ക വന്നിട്ടുണ്ട്. എൻ്റെ കപ്പൽ തകരാൻ അവൻ അനുവദിക്കത്തില്ല. തകർന്നു തോന്നിയാലും അവൻ എന്നെ അക്കരെ ഒരു മേലീത്ത
ദ്വീപിൽ എത്തിക്കുന്ന ദൈവമാണ്. ഇന്നത്തെ ഞാൻ പറയട്ടെ, ഏത് മനുഷ്യരെ കപ്പൽ തകർന്നെന്ന് തോന്നിയാലും ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദാവീദിന്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ പലവിധമായ കണ്ണുനീരിൻ്റെ കയ്പിൻ്റെയും പാപത്തിൻ്റെ പ്രവൃത്തികളൊക്കെ വന്നെങ്കിലും അവൻ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവൻ്റെ കപ്പൽ തകർന്നു പോകാതെ ഒരു സെക്കൻഡ് ചാൻസ് ദൈവം അവന് കൊടുത്തു. ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് ദൈവം നൽകിക്കൊടുത്തു. പത്രോസിന്റെ ജീവിതത്തിൽ കപ്പൽ തകർന്നു പോകാതെ ഒരു സെക്കൻഡ് ചാൻസ് ദൈവം നൽകിക്കൊടുത്തു. ഇന്ന് രാത്രി എന്നോ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ കുടുംബജീവിതം തകർന്ന് വിചാരിക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ പറയുന്നു, തകർന്നിട്ടില്ല. നിന്റെ കപ്പൽ ഇവിടെ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നീ നിന്റെ ഭാര്യയും നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ദൈവം തന്നെങ്കിൽ അവർ നിങ്ങളും ഒരുപോലെ കപ്പൽ തകരാതെ അക്കരെ നിത്യയിൽ എത്തിക്കുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമാണ്. എൻ്റെ കുടുംബജീവിതം തകർന്നെന്ന് നീ വിചാരിക്കുന്നെങ്കിൽ ഇന്നു രാത്രി അഭിഷേകത്തിൽ പറയട്ടെ, ആ കപ്പൽ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ കുഞ്ഞുങ്ങൾ തകർന്നു എന്ന് നീ വിചാരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി പൗലോസിന് ദൈവം പറയുന്നു, തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സഭ തകർന്നു എന്ന് നീ വിചാരിക്കുന്നു. കോവിഡ് വന്നു, 11 മാസമായി, സഭയെല്ലാം അടിഞ്ഞടക്കുന്നു, വിശ്വാസികൾ വരുന്നില്ല, എല്ലാം തീർന്നു. നോ, ഞാൻ ഇന്ന് രാത്രി പ്രവചിച്ചു പറയുന്നു, 2021 തകരാതെ നിന്നെ പണിയാൻ കഴിയുന്ന നല്ല കുശവനാണ് നമ്മുടെ ദൈവം. കുശവന്റെ കയ്യിലെ കളിമണ്ണാണ് നീ. ഇന്ന് രാത്രി നിങ്ങളോട് വീണ്ടും പറയാനുള്ള കാര്യം, നിന്റെ കപ്പൽ, വിശ്വാസ കപ്പൽ ഇവിടെ തകരാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ വചനം നിന്നോള ദൂതാണ്. ടെൻഷൻ വേണ്ട, നീ ഭയപ്പെടേണ്ട. ഏത് പ്രതിസന്ധി വന്നാലും എത്ര തകർന്നു തോന്നിയാലും കടലിൽ നിന്ന് മുങ്ങിത്താണെന്ന് പറഞ്ഞാലും അക്കരെ മെലീത്ത ദ്വീപിൽ നിന്നെ എത്തിക്കും. പൗലോസിന് ദൈവം നമ്മുടെ ദൈവമാണ്. പൗലോസ് കയറിയ കപ്പലേ നശിച്ചുള്ളൂ. പൗലോസ് നശിച്ചില്ല, അവൻ ഏറ്റോടി പറയുന്നു, ഞാൻ നല്ലപോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. പൗലോസ് പറയുന്നു, കർത്താവ് താൻ ഗംഭീര നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന് കാലത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിനും മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം എല്ലാവരും അവനെ എതിരേൽപ്പാൻ ആകാശമേഘങ്ങൾ എടുക്കപ്പെടുകയും ചെയ്യും. ഇന്ന് രാത്രി ഞാൻ പ്രസംഗം നിർത്തുമ്പോൾ ഒരു കാര്യം ചേർന്ന് പറയുന്നു, എൻ്റെ പടക് തകർന്നു പോയി, എൻ്റെ കുടുംബം തകർന്നു പോയി, എൻ്റെ കുഞ്ഞുങ്ങൾ തകർന്നു പോയി, എൻ്റെ കപ്പ തകർന്നു. നോ നോ നോ, തകർന്നില്ല സുഹൃത്തെ, തകർന്നില്ല. നിന്നെ പുതുക്കി പണിയുവാൻ നല്ല കുശവൻ ഇന്നു രാത്രി നിന്റെ പെരയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. തകർക്കാനെല്ലാം വന്നത് പണിയാനാണ് വന്നത്. എവിടെയെങ്കിലും തകർന്നെന്നോ പാറിപ്പോയെന്നോ തല കുനിഞ്ഞെന്നോ വിചാരിക്കുന്നെങ്കിൽ നീ ഭാരപ്പെടേണ്ട, വിളിച്ച ദൈവം വിശ്വസ്തൻ. അലക്സാണ്ടറും ആമേൻ മറ്റു പലരും അവർ കപ്പ തകർന്നു പോയപ്പോൾ നിന്റെ കപ്പ തകരാതെ നിന്നെ അക്കരെ എത്തിക്കാൻ ദൈവത്തിന് കഴിയും. പൗലോസ് തീമത്തിയോസ് പറഞ്ഞു, തീമത്തിയോസേ, നിന്റെ കപ്പ തകരല്ലേ, അവർ തകർന്നോട്ടെ, നിന്റെ തകരല്ലേ. നീ തീരുമാനിക്കണം, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾ, അത് ഞാൻ തകരത്തില്ല. അത് ഞാൻ കോടതിയിൽ പോകുകയില്ല. അത് ഞാൻ തകർച്ചയുടെ വക്കിലേക്ക് ഞാൻ പോകുകയില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥമാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ കപ്പൽ ഞാൻ നേരെ അക്കരെ എത്തിക്കുമെന്ന് ഇന്ന് രാത്രിയിൽ ആര് ശ്രദ്ധിക്കുമോ, ആര് ചിന്തിക്കുമോ? അവരെ അനുഗ്രഹിപ്പാൻ ദൈവം സർവശക്തന ദൈവമാണ്. നമ്മൾ ചേർന്നൊരു പാട്ടിൻ്റെ അടിയോടെ ചേർന്ന് പാടുമ്പോൾ, നിങ്ങൾ കയ്യിലടിച്ച് പാടുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, കർത്താവ് ഈ വചനത്തിന് മുമ്പിൽ എൻ്റെ കപ്പ തകരാതെ എന്നെ അക്കരെ എത്തിക്കണമേ, എൻ്റെ വിശ്വാസ കപ്പ തകരാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പാടി ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഒടുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കപ്പൽ താഴുമോ ഈ ഉലകിലീശാലമൂലേറുന്നേ, വിശ്വാസ കപ്പൽ താഴുമോ ഈ ഉലകിലീശാലമൂലേറുന്നേ, ആശ്വാസമേകുവാനി വേഗമായി വന്നാലും, ആശ്വാസമേകുവാനി വേഗമായി വന്നാലും വിശ്വാസദായക പ്രിയ, വിശ്വാസദായക പ്രിയ, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകം കളേറി വന്നാലും, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകം കളേറി വന്നാലും, വേണ്ട ഈ ലോകം,
വേണ്ടായി ലോകയിമ്പ പ്രിയനേ നീമതി, വേണ്ടായി ലോകയിമ്പ പ്രിയനേ നീമതി, എന്നും വാഴ്ത്തിപ്പാടുക, എന്നും വാഴ്ത്തിപ്പാടുക. ഉച്ചവരായിരുന്നവർ ദ്വേഷിച്ചാലും പാറ്റമില്ലാത്ത സ്നേഹിതൻ, ഉച്ചവരായിരുന്നവർ ദ്വേഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ, ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും, ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും, ശക്തിയാലെ നിത്യവും, ശക്തിയാലെ നിത്യവും. നേടിയതല്ല ഞാൻ നിന്നെ, നേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൽ സ്നേഹം പാപിയാവനേ, നേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൽ സ്നേഹം നേടിയ പാപിയാവനേ. ഓടുന്നു ലാക്കിലേക്ക് പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്ക് പാടുകൾ ഏറ്റു ഞാൻ, മരുവതിൽ സാരമില്ല മാറായും നാഥനാവേശു, മാറായും നീ മരുവതിൽ സാരമില്ല മാറായും നാഥനാവേശു. മാറാത്ത വാക്കു തന്ന മാറുമോ ആയവൻ, മാറാത്ത വാക്കു തന്ന മാറുമോ ആയവൻ, വിശ്വാസക്കപ്പൽ താഴുമോ ഈയുലകിലേ, വിശ്വാസക്കപ്പൽ താഴുമോ ഈയുലകിലേ, ആശ്വാസമേകുവാനി വേഗമായി വന്നാലും, ആശ്വാസമേകുവാനി വേഗമായി വന്നാലും, വിശ്വാസമായ ശബ്ദങ്ങൾ ഏറെ വേണം വിശ്വാസം പോരി നിൽക്കുവാൻ, ശക്തി കാഴ്ച ശബ്ദങ്ങൾ ഏറെ വേണം വിശ്വാസം പോരി നിൽക്കുവാൻ, പത്മോസിൽ എത്ര അനേകനായി പാടണം, പത്മോസിൽ എത്ര അനേകനായി പാടണം, വിശ്വാസ ത്യാഗമില്ലാതെ, വിശ്വാസ ത്യാഗമില്ലാതെ, ലോകത്തിലേകയാശ്രയം യേശുമാത്ര ശോകങ്ങളേറി വന്നാലും, ലോകത്തിലേകയാശ്രയം യേശുമാത്ര ശോകങ്ങളേറി വന്നാലും, വേണ്ട ഈ ലോക ഇമ്പ പ്രിയരേ, വേണ്ട ഈ ലോക ഇമ്പ പ്രിയരേ നീവ, വേണ്ട ഈ ലോക ഇമ്പ പ്രിയരേ നീവ, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും, ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. ദയവായി കഴിഞ്ഞ ഒരു നിമിഷം ഉയർത്തി പിടിക്കാമോ കർത്താവേ? എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർച്ചയുടെ വാക്യം തകർന്നു പോയെന്ന് പറഞ്ഞ്, കപ്പ് തകർന്നു ഉടഞ്ഞ്, ഇനി ഒരു രക്ഷയെന്ന് പറഞ്ഞ ജീവിതങ്ങൾ ഞങ്ങൾ കേൾക്കുന്നെങ്കിൽ കർത്താവേ, ഒരു വിശ്വാസ കപ്പ് തകരാൻ ഇടയാക്കല്ലേ, ഒരു ഭൗതിക കപ്പ് തകരാൻ ഇടയാകല്ലേ, നിരാശകളെ മാറ്റണമേ, തലമുറയെ മാനിക്കണമേ, കുടുംബത്തെ കുടുംബജീവിതത്തെ മാനിക്കണമേ, സഭയെ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ദേവാസനെ പോലെ ഞങ്ങൾ പിന്തിരിഞ്ഞു പോകാൻ ഇടയാകാതെ വേണം കർത്താവെ. പൗലീസിനെ പോലെ ഉടയുന്ന കപ്പലിന്റെ നടുവിലും കർത്താവ് ഉടയാത്തവനായി നിൽക്കുവാൻ, അക്കരയും ബലിത്തീപിലെത്തിയതുപോലെ അങ്ങേക്ക് വേണ്ടി എരിഞ്ഞിരിക്കുവാൻ ഞാൻ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവേ ദൈവത്തെ സ്തോത്രം ചെയ്യാം. താങ്ക് യു. ഗോഡ് ബ്ലസ് യു.